ലോനപ്പനോട് ഇംഗ്ലീഷ് അറിയോ എന്ന് ചോദിച്ചപ്പോൾ ലോനപ്പൻ പറഞ്ഞു, എൻ്റെ ഭാഷ മലയാളത്തിൻ്റെ കാര്യം തന്നെ കഷ്ടിയാണ്, പിന്നെയല്ലേ ഇംഗ്ലീഷ്. അതായത് ഇംഗ്ലീഷ് കാര്യമായിട്ട് അറിയില്ല, പിന്നെയല്ലേ ഇംഗ്ലീഷിൻ്റെ കാര്യം. അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ കാര്യം പറയണോ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും നോക്കാം. I don't know Malayalam properly. Okay, I don't know Malayalam properly. പിന്നെ ഇംഗ്ലീഷിൻ്റെ കാര്യം പറയണോ? പിന്നെയല്ലേ ഇംഗ്ലീഷ്. അതെങ്ങനെ പറയും? അതാണ് ലെറ്റ് എലോൺ. ലെറ്റ് എലോൺ ഇംഗ്ലീഷ്. പിന്നെയല്ലേ ഇംഗ്ലീഷ്. അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ കാര്യം പിന്നെ പറയാനുണ്ടോ? അതാണ്. He wouldn't even squash a fly, let alone murder someone. അവൻ ഒരു ഈച്ചയെ പോലും കൊല്ലുമായിരുന്നില്ല, പിന്നെയല്ലേ ആരെയെങ്കിലും കൊലപ്പെടുത്തുക എന്നത്. സ്ക്വാഷ് എ ഫ്ലൈ എന്ന് പറഞ്ഞാൽ ഒരു ഈച്ചയെ തല്ലിക്കൊല്ലുക, അതാണ് സ്ക്വാഷ്. ഹി വുഡൻറ്റ് ഈവൻ സ്ക്വാഷ് എ ഫ്ലൈ, ലെറ്റ് അലോൺ മർഡർ സംവൺ. ദ ജോബ് ഈസ് ഫാർ ഫ്രം സ്റ്റാർട്ടഡ്, ലെറ്റ് അലോൺ ഫിനിഷ്ഡ്. പണി ജോലി തുടങ്ങിയിട്ടേ ഇല്ല, പിന്നെയല്ലേ അത് പൂർത്തിയാവല്. തുടങ്ങിയിട്ട് വേണ്ടേ പൂർത്തിയാവാനായിട്ട്. The job is far from started, let alone finished. There are no local elections, let alone the national election. There are no local elections, let alone the national election. Local elections തന്നെ ഇല്ല, പിന്നെയാണോ ദേശീയ ഇലക്ഷൻ, ദേശീയ തിരഞ്ഞെടുപ്പ്. അതിൻ്റെ കാര്യം പിന്നെ പറയണോ? There are no local elections, let alone the national election. Many places lack small clinics, let alone super speciality hospitals. ഒരുപാട് പ്രദേശങ്ങളിൽ കൊച്ചു ക്ലിനിക്കുകൾ പോലുമില്ല, പിന്നെയല്ലേ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ്. Many places lack small clinics, let alone super speciality hospitals. Not even 10 rupees, Andappan, let alone 10 lakhs. എൻ്റെ അന്തപ്പ എൻ്റെ കയ്യിൽ 10 രൂപ തികച്ചെടുക്കാനില്ല, പിന്നെയല്ലേ 10 ലക്ഷം. Not even 10 rupees, Andappan, let alone 10 lakhs. We can't afford a motorbike, let alone a car. ഒരു മോട്ടോർ ബൈക്കിനുള്ള ശേഷി ഞങ്ങൾക്കില്ല, പിന്നെയല്ലേ ഒരു കാറിൻ്റെ കാര്യം. We can't afford a motorbike, let alone a car. They haven't enough money for food, let alone amusements. അവർക്ക് ഭക്ഷണത്തിന് തന്നെ വകയില്ല, പിന്നെയല്ലേ വിനോദങ്ങൾക്ക്. They haven't enough money for food, let alone amusements. അവൾക്ക് പായസം ഇഷ്ടമല്ല, പിന്നെയല്ലേ അമ്പലപ്പുഴ പാൽപ്പായസം. എങ്ങനെ പറയും? She doesn't like payasam, let alone അമ്പലപ്പുഴ പാൽപ്പായസം. She doesn't like payasam, let alone അമ്പലപ്പുഴ പാൽപ്പായസം. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ പറയാനുള്ള ഒരു കിടിലൻ പ്രയോഗമാണ് ലെറ്റ് എലോൺ. അപ്പം ഇനി മറ്റ് ഇംഗ്ലീഷ് വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ. താങ്ക് യു, ടേക്ക് കെയർ, സ്റ്റേ ഓസം.